ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്. ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ എൻ്റെ നാട്ടിലുണ്ടാക്കുന്ന ഷ്രിംപ് കറി കൊഞ്ച് തീയൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാനാണ് പോകുന്നത്. അതിനാവശ്യമായത് ഞാനിവിടെ 1 കിലോ കൊഞ്ച് നല്ല ഭംഗിയായി വൃത്തിയായി ക്ലീൻ ചെയ്ത് അതിൻ്റെ ഡീവൈൻ ചെയ്ത് എല്ലാം എടുത്ത് വെച്ചിരിക്കുകയാണ്. അത് വെള്ളത്തിൽ ഇട്ടിരിക്കുന്നു. ഒപ്പം ഇതൊരു 30ഓളം ചെറുള്ളിയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഷാളോ ചെറുള്ളി മാത്രമാണ്, അതിൻ്റെ തോല് കളഞ്ഞ് അരിഞ്ഞു വെച്ചിരിക്കുന്നു. ഇതൊരു 12ഓളം വെളുത്തുള്ളി, 12 പച്ചമുളക്, ഒരു തക്കാളി, ഇത്രയും ഞാൻ എടുത്തു വെച്ചിരിക്കുകയാണ്. ഇനി ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് ഒരു അരമുറി തേങ്ങ, ഇതിലേക്ക് മെല്ലെ വറുത്തരയ്ക്ക് വേണ്ടിയുള്ള തേങ്ങ ഞാൻ ഇട്ടിരിക്കുകയാണ്. വറുത്തരയ്ക്കാൻ പോകണം. അതോടൊപ്പം അതിനകത്തേക്ക് ഞാൻ ലേശം പെരുംജീരകവും, ഇതൊന്ന് ചൂടായി വരുമ്പോൾ ലേശം മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർക്കുന്നു. അപ്പോൾ ഇത് നമുക്ക് വറുത്തരയ്ക്കാൻ നല്ല രീതിയിൽ ഇവനെ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം തേങ്ങ നല്ല രീതിയിൽ ചുമന്ന് വരുന്നുണ്ട്. ഈ ചുമന്ന് വരുന്ന തേങ്ങയ്ക്കകത്തോട്ട് ഞാൻ ലേശം മഞ്ഞൾപ്പൊടി, ഒരു 2 സ്പൂൺ മുളക് പൊടി. അപ്പോൾ നമ്മുടെ തേങ്ങയെല്ലാം നല്ല രീതിയിൽ ചുമന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ ആവശ്യാനുസരണം 1 2 സ്പൂൺ മുളക് പൊടി, അതോടൊപ്പം തന്നെ ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തു. ഒരു 1/2 സ്പൂണോളം മഞ്ഞൾപ്പൊടി, എന്നിട്ട് ഇവനെ വീണ്ടും ഒന്ന് നമ്മൾ റോസ്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും ഈ തേങ്ങയിലിട്ട് തന്നെ ഒന്ന് വറുത്ത് നല്ല രീതിയിലൊന്ന് ചുമന്നെടുത്തു. ഇനി ഞാനിതിനെ ഒരു മിക്സിയിലേക്ക് ആക്കി ഒന്ന് അരച്ചെടുക്കുകയാണ്. ഇതാണ് അതിൻ്റെ മെയിൻ. ഒന്ന് പേസ്റ്റാക്കി ലേശം വെള്ളം ചേർത്ത് പിന്നെ അരച്ചെടുക്കുന്നു. അപ്പോൾ നമ്മൾ നല്ലൊരു പേസ്റ്റ് രൂപത്തിൽ ഞാനതിനെ അരച്ചെടുത്തു. അതുകൊണ്ട് മാറ്റി വയ്ക്കുകയാണ്. ഞാൻ വീണ്ടും ഒരു ചട്ടി അടപ്പത്ത് വെച്ച് ചൂടാക്കാൻ വേണ്ടി, അത് ചീൻചട്ടി തന്നെ, മൺചട്ടി തന്നെ ഉപയോഗിക്കുന്നത്, അതിലേക്ക് ലേശം എണ്ണ ഒഴിക്കുകയാണ് ഞാൻ. അതപ്പോൾ അത് ചൂടായി വരുമ്പോൾ ഞാൻ ലേശം അല്പം ഉലുവ ഇടുകയാണ്. ഉലുവ ഒന്ന് പൊട്ടുന്നിടം വരെ വെയിറ്റ് ചെയ്യുന്നു ഞാൻ. അപ്പോൾ നമ്മുടെ ഉലുവ നല്ല രീതിയിൽ ചുമന്നു പൊട്ടാൻ തുടങ്ങി. ഞാൻ അതിലേക്ക് കുറച്ച് കടുകൂടെ ആഡ് ചെയ്യണം. ആദ്യം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടുന്നു. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ഉള്ളിയും ചെറുള്ളിയും പച്ചമുളകും കൂടെ അതിലേക്ക് ചേർക്കുകയാണ് ഞാൻ. എപ്പോഴും പറഞ്ഞ പോലെ ഉള്ളി ചേർക്കുന്നതിനൊപ്പം തന്നെ ഞാൻ ലേശം ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. ഉപ്പൂടെ ചേർത്ത് ഇതിനെ ഒന്ന് വാടാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ ഉള്ളിയും വെളുത്തുള്ളിയും വാട്ടുന്നതോടൊപ്പം തന്നെ ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തൂടെ അതിൻ്റെ ഉള്ളിലേക്ക് ചേർക്കുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ ഷ്രിംപ് വറുത്തരക്കറിക്ക് ഉള്ളും തേങ്ങാക്കൊത്ത് ചേർത്താണ്. ഏകദേശം ഒരു ഇറച്ചി വേവിക്കുന്ന രീതിക്ക് തന്നെയാണ് ഷ്രിംപ് അവിടെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് നല്ല രീതിയിൽ നമ്മൾ വഴറ്റുകയാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഏകദേശം നല്ല രൂപ വാടി, ഞാൻ അതിലേക്ക് ഒരു അല്പം മഞ്ഞൾപ്പൊടി, 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിലൊന്ന് ഇളക്കുന്നു. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ഷ്രിംപിനെ നല്ല രീതിയിൽ കയ്യിൽ കൊണ്ട് വെള്ളം ചേവടി അതിലേക്ക് ഞാൻ ഇടുകയാണ്.
തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തക്കാളിയും ചേർക്കുന്നു ഞാൻ. എന്നിട്ട് ശരിക്ക് ഷ്രിമ്പിനെ ഒന്ന് വാട്ടുന്നു. ഒന്ന് കവർ ചെയ്ത് വെച്ച് ആവി വരാൻ വേണ്ടി ഒന്ന് കവർ ചെയ്ത് വെക്കുന്നു. അപ്പം നമ്മൾ അടച്ചു വെച്ച ഷ്രിമ്പ് ചെറുതാകണ്ടോ ആവിയൊക്കെ വന്നു. ആ ഷ്രിമ്പിൻ്റെ ഉള്ളിലെ വെള്ളമൊക്കെ കണ്ടോ നല്ല ഭംഗിക്കായിട്ട് വെള്ളമൊക്കെ പുറത്തേക്ക് ചാടി. ഷ്രിമ്പെല്ലാം ഒരു ടേൺ ഓൺ പിങ്കായി, നല്ല പിങ്ക് കളറിൽ വന്നെന്നർത്ഥം ഷ്രിമ്പ് വെന്തു. എനിക്കിഷ്ടം ഇങ്ങനെ കഴിക്കാനാണ്, മസാലയൊന്നും ചേർക്കാതെ ഇങ്ങനെ കഴിക്കാനാണ് ഷ്രിമ്പിന് നല്ല ടേസ്റ്റ്. പക്ഷേ നമുക്ക് കേരള സ്റ്റൈലാകുമ്പോൾ കുറച്ച് മസാലയൊക്കെ ആവശ്യമാണ്. അതുകൊണ്ട് ഞാൻ ഈ അരച്ച് വെച്ചിരിക്കുന്ന മസാല അതിലേക്ക് ചേർക്കുകയാണ്. എന്നിട്ട് ആവശ്യാനുസരണം വെള്ളവും ചേർത്ത് ഇതിനെ വീണ്ടും നമ്മൾ അടച്ചു വെച്ച് വേവിക്കുന്നു. കുറച്ചുകൂടെ വെള്ളം ഞാൻ ചേർക്കാം. നമ്മളപ്പോൾ ലേശം വെള്ളം കൂടെയൊക്കെ മിക്സി ഒന്ന് കഴുകി അതിലേക്ക് ഒഴിച്ചു. കാരണം ആവശ്യാനുസരണം ഇത് നമ്മുടെ ചാറ് കറി ആയതുകൊണ്ട് കുറച്ച് വെള്ളം കൂടുതൽ ചേർത്ത് ഇവനെ നല്ല രീതിയിലൊന്ന് വേവാൻ വേണ്ടി നമ്മൾ അടച്ചു വയ്ക്കുന്നു. അപ്പോൾ നമ്മുടെ ഷ്രിമ്പ് വെള്ളമൊക്കെ ചേർത്ത് ഞാനൊരു 10-15 മിനിറ്റോളം വേവിച്ചു. നല്ല രീതിയിൽ തിളച്ചു. ഷ്രിമ്പ് നല്ല രീതിയിൽ വെന്തു. ഇതാണോ ചാറൊക്കെ ഒന്ന് കുറുകി ഉണ്ടോ. നിങ്ങൾക്ക് ചോറിന് കറി ആയതുകൊണ്ട് ലേശം ചാറായിട്ടിരുന്നെന്ന് വിചാരിച്ച് കുഴപ്പമില്ല. വേണമെങ്കിൽ വീണ്ടും വറ്റിക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഒരു നല്ല നെല്ലിക്ക വലിപ്പത്തിനുള്ള പുളി, വാളംപുളി ഞാൻ ഇതിലേക്ക് പിഴിഞ്ഞ് ചേർക്കുകയാണ്. നല്ല നെല്ലിക്ക ഒരു വലിപ്പത്തിലുള്ള വാളംപുളി. വാളംപുളിയുടെ വെള്ളം ഞാൻ അതിലേക്ക് പിഴിഞ്ഞ് ചേർത്തു. ഒപ്പം ഒരു നല്ല ഒരു സ്പൂൺ ഗരം മസാല, അല്പം പച്ച വെളിച്ചെണ്ണ, അല്പം പച്ച വെളിച്ചെണ്ണയോടെ അതിലേക്ക് ഞാൻ ചേർക്കുകയാണ്. പച്ച വെളിച്ചെണ്ണ ചേർത്ത് ഇളക്കി ഗരം മസാല ചേർത്തു, പുളി ചേർത്തു, പച്ച വെളിച്ചെണ്ണയോടെ ചേർത്ത്. അപ്പോൾ നമ്മുടെ ഷ്രിമ്പ് തീയൽ അല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ നാട്ടിലെ നാടൻ ഷ്രിമ്പ് കറി റെഡിയായി. നിങ്ങൾക്ക് ചെയ്തു നോക്കാം. വളരെ എളുപ്പമാണ്, ഒരു വ്യത്യസ്തമായ ടേസ്റ്റാണ്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റിലിടുക. ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും ശുഭദിനം.